Hello friends, welcome back to Binny's Kitchen. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഹൽദി മിൽക്ക് അഥവാ നമ്മളതിനെ മഞ്ഞപ്പൊടി ഇട്ട പാല് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം ഹെൽപ്ഫുള്ളായ ഒന്നാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഈ പാല് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ജലദോഷം, ചുമ അതൊക്കെ കുറയാൻ സഹായിക്കും. പ്ലസ് അത് ഉണ്ടാവാതിരിക്കാനും ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മളൊരു 2 ആഴ്ച കൂടുമ്പോൾ ഒരു തവണ ഇത് കുടിക്കാൻ ശരിക്കും എല്ലാവരും കുടിക്കേണ്ടുന്ന ഒന്നാണ്. കാരണം എല്ലാവർക്കും വളരെയധികം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഏത് പാല് കുടിക്കാത്ത ആളും ഒരു പക്ഷേ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ എൻ്റെ വീട്ടിലെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. ഇവിടെ എൻ്റെ ഹസ്ബൻഡും കുഞ്ഞൊന്നും പൊതുവെ പാല് കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. പക്ഷേ മഞ്ഞപ്പാൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവരൊക്കെ കഴിക്കും. വളരെയധികം യൂസ്ഫുള്ളും കൂടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കേണ്ടുന്ന ഒന്നാണ്. ഒരു കാര്യം എടുത്ത് പറയണം, അതായത് ഇത് സ്ഥിരമായിട്ട് ആരും കഴിക്കരുത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ബിക്കോസ് ഒരുപാട് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളവർ പറയുന്നുണ്ട് ഇതിന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടെന്ന്. ഡെയിലി ബേസിസിൽ ആരും കഴിക്കരുത്. അതുകൊണ്ടാണ് വൺസ് ഇൻ 2 വീക്സ് എന്ന് പറയുന്നത്. 2 ആഴ്ച കൂടുമ്പോൾ ഒരു തവണയെങ്കിലും കഴിക്കണം. പക്ഷേ അതിൽ കൂടുതലായിട്ടിത് കൺസ്യൂം ചെയ്യരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഹൽദി മിൽക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പാലുണ്ടാക്കുമ്പോൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതലും നല്ല പാലായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാനിപ്പോൾ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇവിടെ ഒരു 3/4 ടീസ്പൂൺ എടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം എല്ലാത്തിനും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞുങ്ങളെ കഴിക്കാൻ മടി കാണിക്കത്തൊന്നുമില്ല. കാരണം ഇതിനൊത്തിരി എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഞാനിതിനെ ഒരു കപ്പിലേക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൽദി മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണെന്ന് വേഗം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.